ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു പഴനിറച്ചേൻ്റെ റെസിപ്പി ആയിട്ടാണ് നന്നാക്കുന്നത്. ഈസി ആയിട്ട് എങ്ങനെ പഴനിറച്ച ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് കുറച്ച് കശുവണ്ടി, അത് ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ദൂരമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇച്ചിരി കൂടി പോയി നിർത്തുന്നു കുഴപ്പമില്ല. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയേക്കണം. നെയ്യിലാണ്ട് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും നെയ്യിലാന്ന് എഴുതി. അങ്ങനെയാണെങ്കിൽ ശകലം ഇത് ആ പഴം നമ്മൾ പൊരിച്ചെടുക്കണ ഒരു സമയത്തേക്ക് ഒരു ശകലം നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. കശുവണ്ടി ഒന്ന് മൂത്ത് ഇട്ടിട്ടുണ്ട്, അധികം അങ്ങ് പൊരിഞ്ഞൊന്നും കിട്ടില്ല. ഇനി നമുക്ക് ശകലം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇത് 1-2 സ്പൂണേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടെന്നുള്ളൂ, ഇഷ്ടം അനുസരിച്ച് കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം. തീ എപ്പോഴും കുറച്ച് തന്നെ ഇടണം. ഇനി ഒരു 5-6 ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു തേങ്ങ ചിരണ്ടെടുത്തിട്ടുണ്ട്. കൊത്തു വരാതെ എടുക്കാൻ നോക്കാൻ പരമാവധി അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ശകലിച്ച് കൊത്തായിട്ടുണ്ട്. അതെടുത്തിട്ട് ഇനി ഒരു 3-4 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. തേങ്ങയുടെ കളറൊന്നും നോക്കി മാറി വരുമൊന്നും വേണ്ട. ഇഷ്ടമുള്ളവർക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേർത്തിട്ടില്ല. ഒരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു 3-4 ഏലക്ക തൊണ്ട് കളഞ്ഞ് അടച്ചെടുത്തിട്ടുണ്ട്. അത് പൊടിച്ചിടണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇത് സ്റ്റവ് ഓഫാക്കാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് പതുക്കെ ഒന്ന് ആറി വരട്ടെ. ഇത് ഓരോ പഴം അങ്ങനെ തൊണ്ട് കളഞ്ഞിട്ട് ഇങ്ങനെ കീറിയെടുക്കുക. 2-3 വശത്തൊക്കെ ഇങ്ങനെ നമ്മൾ കീറിയെടുത്തിട്ട് അതിൻ്റെ കഷ്ണം അടത്തി മാറ്റുക. അല്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ കീറി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് ഇപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കണ ഈ തേങ്ങയുടെയും ഒക്കെ ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. കുറച്ച് ഇട്ട് നിറയ്ക്കാം. ഇതിങ്ങനെ ഓരോന്നിലും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മൈദമാവ് ഏകദേശം ഇങ്ങനെ ഒരു പാകത്തിന് കുഴച്ചെടുക്കണമെന്നാൽ അധികം വെള്ളമായിട്ട് പോകരുത്. അത് ഈ വെച്ചേക്കണ ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ മൂടി കാണാൻ പാകത്തിന് ഇതിങ്ങനെ പുറത്തേക്ക് വരരുത്. ആ രീതിക്ക് ചുറ്റുമൊന്നും വയ്ക്കൊന്നും വേണ്ട. അതിൻ്റെ ആ ഒരു ഓരോ ഹോളായിട്ട് ഇങ്ങനെ അടച്ചെടുക്കാം. എത്ര വശത്താണ് വെച്ചേക്കണമെന്ന് വെച്ചാൽ അതെല്ലാം അങ്ങനെ അടച്ചെടുക്കാം. ഇത് എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് ചൂടായിട്ടുള്ള ഉരുളി അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം ആ മാവിരിക്കുന്ന വശം തന്നെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കണം. അപ്പോൾ അതൊന്ന് ഉറച്ച് കിട്ടും. പിന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ഏകദേശം അങ്ങനെ ഒരു കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാകാം. തീ അധികം കൂട്ടിയിടരുത്. ഇതിങ്ങനെ ഈ ഒരു പാകമാകുമ്പോൾ തിരിച്ച് മറിച്ച് വിടാം. എന്നിട്ട് 2 വശം മൂപ്പിച്ചെടുക്കാം. വേറെ മാവിലൊന്നും മുക്കൊന്നും വേണ്ട. ആ വച്ചേക്കണ ഫില്ലിങ് പുറത്ത് പോകാണ്ടിരിക്കാനുള്ള മാവ് മതി. ഒരു ശകലമൊന്നും പുറത്ത് പോയി നോർത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അത് പഴത്തിലേക്ക് തന്നെ പിടിച്ചിരിക്കുകയുള്ളൂ. ബാക്കിയോടെ നമുക്ക് മറിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴനിറച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ വാങ്ങണം. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നുള്ളൂ. വെളിച്ചെണ്ണയെല്ലാം നോർത്തതിനും വേറെ മാറ്റമൊന്നുമില്ല. ഇനി ഈ പഴത്തിൻ്റെ ഇങ്ങനെ കീറുന്ന സമയത്ത് ഒരു കഷ്ണം അടത്തി മാറ്റിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് അതിന് മുകളിലേക്ക് ആ പഴം കൂടെ വെച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കണവരും ഉണ്ട്. എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എണ്ണയിൽ അധികം പൊരിച്ച് കോരി എടുക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കണതാണ് നല്ലത്. ഇത് വാങ്ങിയിട്ട് ഇതൊരു ശകലം പഞ്ചസാര തുള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടും ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. പഴനിറച്ച ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.